ഹായ് ഹായ് പറയുമ്പോ ഒരു ഹായ് പറയാൻ തിരിച്ചു കേട്ടോ. എന്താ ഇവിടെ എല്ലാരും ഒരു എന്താ പറഞ്ഞത്, വിടർന്ന പുഞ്ചിരിയോടെ നിൽക്കുന്ന സന്തോഷം. ഇതെന്താ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചേക്കുന്നേ? എത്ര പീസുണ്ട്? 35. കള്ളം പറയുമല്ലേ? അത് 35 അത് 35. കസ്റ്റമർ എവിടെ പേയ്മെന്റ് ചെയ്ത്? ആഹാ, നമ്മുടെ ഇന്ന് സ്ഥിരം എടുക്കുന്ന കസ്റ്റമർ അല്ലേ? ഇതുണ്ട്, നമ്മുടെ ഒലീവിയെന്ന് സ്ഥിരം എടുക്കുന്ന കസ്റ്റമറാണ്. ഇതേപോലെ ഒരുമിച്ചിടുന്നതാണ് കേട്ടോ. അതെ, ഇപ്പൊ ഒത്തിരി സന്തോഷമുണ്ട്. എന്നോട് വീഡിയോ കാണിക്കണമെന്ന് പറഞ്ഞ കസ്റ്റമർ ഇതായിരുന്നോ? അതല്ല, വേറെ എവിടെയോ ഒരു നമ്മുടെ എക്സിക്യൂട്ടീവിന്റെ കയ്യിൽ ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് കാണിക്കണോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് എത്ര പീസാ? 35. എവിടേക്കാ? കാസർഗോഡ് തെയ്യത്തിന് വേണ്ടിയില്ലേ? അപ്പൊ എന്തായാലും ഒലീവിയുടെ വക തെയ്യത്തിന്റെ ആശംസകൾ ഞങ്ങൾ അറിയിക്കുകയാണ്. അപ്പൊ ആൻസിക്ക് ഒത്തിരി സന്തോഷമായിട്ടുണ്ട്. 399 കുർത്തിയാണ് കേട്ടോ.